കായലിൽ വളർത്തുന്ന മീനിനെ കുറിച്ചും അത് ഫിഷറീസിൻ്റെ സഹായത്തോടെ ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെ കുറിച്ചും നമുക്കിന്ന് പരിചയപ്പെടാം. എ കെ വ്ളോഗ്സ് അർഷദ് ഖാൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ചെറുപ്പക്കാർ ചേർന്ന് ചെയ്യുന്ന ഒരു സംരംഭമാണ് കൂടു മത്സ്യകൃഷി, അല്ലേ? ബ്ലൂ റെവല്യൂഷൻ ആക്ടിവിറ്റി ഗ്രൂപ്പ് എന്നാണ് ഈ ഇതിൻ്റെ പേര്. ഇത് വന്നിട്ട് മുതലപ്പൊഴി ചിറയൻകീഴ് തിരുവനന്തപുരം ജില്ലയിലാണ് ഉള്ളത്. എന്താണ് നിങ്ങൾ ചെയ്ത് തുടങ്ങാനുള്ള സ്റ്റാർട്ടിങ് എങ്ങനെയാണ് കിട്ടിയത്? നമുക്ക് കിട്ടുന്നത്, നമ്മൾ ഇതിന് മുമ്പ് ഞങ്ങൾ മൂന്നുപേര് ചേർന്നിട്ട് ആർ ജി സി എന്ന് പറഞ്ഞൊരു സെൻട്രൽ ഗവൺമെൻറ് ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുട്ടത്തിൽ വെച്ചായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു 5 വർഷത്തോളം അതിൽ എക്സ്പീരിയൻസ് ആണ്. മത്സ്യത്തൊഴിലാളിയുടെ മക്കളാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഈ പ്രോജക്റ്റ്. എന്ന് വെച്ചാൽ ഓഹി അടിച്ചുപയോഗിക്കുന്നുള്ള പ്രശ്നം വന്ന് നമുക്ക് മീൻ വാങ്ങിച്ച് മീൻ കുഞ്ഞുങ്ങളെ വളർത്തി വെക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റ് കൂടെ. കാരണം അവിടെ അപകടം വരുമ്പോൾ ഈ കാറ്റും മഴയുള്ള സമയങ്ങളിൽ അപകട സാധ്യത ഉണ്ടെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ സ്വന്തമായിട്ട് കൂട് നിർമ്മിച്ച് അതിൽ മീൻ വളർത്തുക. അവിടെ വരുമാനങ്ങളോ അവിടെ കാറ്റ് കോളം ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് നേരെ തിരിച്ച് നമുക്ക് ഈ കൂട് കൃഷിയിലോട്ട് നമുക്ക് ഇറങ്ങി ഇതിനകത്ത് നിന്ന് വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റും കൂടെ ഈ മത്സ്യത്തൊഴിലാളിയുടെ ഇതിനുണ്ടായിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളിയുടെ ഇതിലാണ് ഈ പ്രോജക്റ്റ് റെഡിയായത്. ഇപ്പം നമുക്ക് 20 കൂടുണ്ട്. 10 പാർട്ട്നേഴ്സാണ് ഇതിലുള്ളത്. 20 കൂടുണ്ട് നമുക്ക്. പിന്നെ ഇപ്പം നമ്മൾ ഹാർവസ്റ്റ് ചെയ്യാൻ റെഡിയായിട്ടുള്ളത് കാളാഞ്ചിയും കരിമീനുമാണ്. കിലോയ്ക്ക് 600 ആണ് നമ്മൾ രണ്ടും. അപ്പം ഇത് ഒരു സംശയം ബാക്കി വ്യൂവേഴ്സിന്, 10 മത്സ്യത്തൊഴിലാളിയും ഉണ്ട്. ഓക്കെ, വേറൊരു സംശയം ഇവിടെ നമ്മൾ വ്യൂവേഴ്സിന് ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും ഇത് കായലാണ്, കടലിൻ്റെയും കായലിൻ്റെയും ചേർന്നിട്ടുള്ള ഇത് ഓരോ മത്സ്യകൃഷിയാണ്. കടലും കായലും ചേരുന്ന മീനിന്റെ കൃഷി ഇതിൽ വരുന്നത് അല്ലേ? അപ്പൊ ഇതിൽ ചെറി ഉള്ള അങ്ങനത്തെ ചെളി അങ്ങനെ ഒന്നുമില്ല. ഇപ്പൊ 5 മീറ്ററോളം ഏകദേശം ആഴമുണ്ട്. 3 മീറ്റർ ആണ് നമുക്കിപ്പം. 5 മീറ്ററോളം ആഴമുണ്ട്, 3 മീറ്റർ ആണ് വലയുടെ നീളം. അതിന്റെ താഴെ പിന്നെയും സ്പേസ് ഉണ്ടാവും. അങ്ങനെ പിന്നെ 4x4 16 മീറ്റർ സ്ക്വയർ ഫീറ്റ് ഉള്ള പൈപ്പിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ പടുതാക്കുളം അതുപോലെ ചെയ്യുമ്പോൾ അതിനുള്ള സ്പേസ് അതിന് കിട്ടത്തില്ല. നമുക്ക് ഇതിന് സ്പേസിനനുസരിച്ചാണ് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുക. ഇത്ര കുഞ്ഞുങ്ങളെ ഇത്ര ഇതിന് പാടുള്ളൂ. കപ്പാസിറ്റി അനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പം ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ മുതലപ്പൊഴിയിൽ വന്നാൽ നിങ്ങളിത് ഡയറക്റ്റ് വാങ്ങാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പം കാണുന്നവരെല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഇത് കേരള ഫിഷറീസിൻ്റെ സ്റ്റേറ്റ് ഗവൺമെൻറ് സഹായത്തോടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ചെയ്യുന്ന ഒരു സംരംഭമാണ്. അത് എല്ലാവരും ഇവരെ വന്ന് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ വന്നാൽ മതി നിങ്ങൾക്ക് സാധനം. ഇവിടെ ഏതൊക്കെ ഫിഷാണ് ഉള്ളതെന്ന് പറയാമോ? ഇപ്പം അവൈലബിളായിട്ടുള്ളത് കരിമീനും കാളാഞ്ചിയും, അതാണ് ഇപ്പം സെയിൽ. ഇപ്പം കുഞ്ഞുങ്ങൾ ഇറക്കിയിട്ടുണ്ട്. വളയോടെന്ന് പറഞ്ഞിട്ട് കൊമ്പൻ എന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞുണ്ട്, അതൊക്കെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ചെമ്പല്ലിയുണ്ട്. നേരത്തെ ഒരു പ്രാവശ്യം ഒരു സെയിൽ കഴിഞ്ഞായിരുന്നു കൊമ്പനയുടെ സെയിൽ. ഇതിന്റെ ബ്രീഡിന്റെ സമയം എത്രയാണ്? ഒരു 6-7 മാസം എടുക്കും. ഇതിന്റെ വളയോടാണെങ്കിൽ 6 മാസം. അപ്പം 8-10. ഓക്കെ ഓക്കെ, അത് പൊട്ടി ഇളവേട്ടാ. അനീഷ് ആ നീല റോപ്പ് കട്ടായി ചേർക്കണം. ഇതെടുത്തു
ജോസല്ലേ സ്റ്റാർന്നത്. മത്സ്യത്തൊഴിലാളികളുടെ സ്കീമിലാണ് നമുക്കിത് ഉൾപ്പെടുത്തി തന്നത്. അപ്പം 55 ലക്ഷം രൂപയാണ് അതിൻ്റെ പ്രോജക്റ്റിൻ്റെ മൊത്തം കോസ്റ്റ്. 60 ലക്ഷം രൂപയാണ്, 55 ലക്ഷം രൂപ ഗവൺമെൻറ് സബ്സിഡിയോടെ തന്നതാണ് നമുക്ക്. 10 മത്സ്യത്തൊഴിലാളികളുണ്ട്. ഗ്രൂപ്പ് ലീഡറാണ് ഞാൻ, പിന്നെ 10 ബാക്കി 8 പേരും ഇവിടെ തന്നെ ഉണ്ട്. അവർ വന്നിട്ടില്ല, ഇന്ന് വന്നിട്ടില്ല. പിന്നെ നമ്മൾ 1 വർഷം കൊണ്ടാണ്, 9 മാസം കൊണ്ടാണ് ഈ കരിമീനെ നമ്മൾ വളർത്തിയെടുത്തത്. ഏകദേശം ഇപ്പോൾ ഒരു 300-350 ഗ്രാം ഏകദേശം അടുപ്പിച്ചുണ്ടാവും ഈ കരിമീൻ. പിന്നെ ഇത് വന്നത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ വന്നത്. മെൺട്രോതുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് സീഡ് സ്റ്റാർട്ടിങ്ങിൽ എടുത്തിട്ടുള്ളത്. ഏതൊക്കെ സീഡാണ് എടുത്തത്? പരുവത്തിലായിരിക്കുന്ന ഒരു കാളാഞ്ചിയുണ്ട്, കാളാഞ്ചി എന്ന് പറഞ്ഞാൽ സീബാസ്, അതുകൊണ്ട് കരിമീനുണ്ട്. ഇപ്പൊ ഇത് രണ്ടുമാണ്. അതെ, കുഞ്ഞായിട്ട് ഇട്ട ഒരു 1 ഗ്രാമിലൊക്കെ ഇട്ട പൈസകളാണ് ഇതൊക്കെ. അപ്പം ഇപ്പൊ വിളവെടുക്കാനുള്ളത് കരിമീനും കാളാഞ്ചിയുമാണ് വിളവെടുക്കുന്നത്. നിങ്ങളുടെ ആരെങ്കിലും നമ്പറും കൂടെ ഒന്ന് പറയാമോ? പറഞ്ഞോ. 9633121. അപ്പം ഈ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. അപ്പം ആവശ്യം ഉള്ളവർ ഈ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും, ഹോൾസെയിൽ റേറ്റിൽ വാങ്ങാൻ പറ്റും. ഓക്കെ, താങ്ക് യു സോ മച്ച്. അപ്പം ശരി, നിങ്ങളുടെ ഈ സംരംഭത്തിന് ഞങ്ങളുടെ എല്ലാ വിജയാശംസകളും. താങ്ക് യു. ശരിക്കും ഇത് ഷെയറിൽ കിടക്കുന്ന മീനല്ല എന്നറിഞ്ഞിട്ടാണ് വന്നത്. ഇത് ഡയറക്റ്റ് ആയിട്ട് വെള്ളത്തിൽ വലയിട്ട് അതിനുള്ളിൽ തന്നെ വളർത്തുന്ന, ഒഴുക്ക് വെള്ളത്തിനകത്ത്, കായലും കടലും ചേരുന്ന വെള്ളത്തിനകത്ത് വളർത്തുന്നതായതുകൊണ്ടാണ് ഒന്നാമത് ഇത് തന്നെ വാങ്ങണമെന്ന് ഉദ്ദേശിച്ചത്. അതാണ് കരിമീനെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു കൺസെപ്റ്റ് ഉണ്ട് ചേറിൽ കിടക്കുന്നത്, അത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു രീതി ആയതുകൊണ്ട് ഇത് വാങ്ങാമെന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. ഇതിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടെന്ന് അറിയുന്നു, ആ ചെളി മണമൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥ, അതാണ് ഒന്നാമതായിട്ട് ഇത് ആകർഷിച്ചതിന് കാരണം. പിന്നെ ഈ ലോക്ക്ഡൗൺ ടൈമിലൊക്കെ മീൻ കിട്ടാതിരുന്നപ്പോൾ ജോസ് ഇതുപോലെ വളർത്തി അതിൽ വളയോടെന്ന് പറയുന്നൊരു ആ മീൻ കൊണ്ടിട്ട് ഏകദേശം ആ ഒലി പോലെ ഇരിക്കും, വെള്ള ആ ഒലി പോലെ നല്ല ടേസ്റ്റുമായിരുന്നു, നല്ല മീനായിരുന്നു. അപ്പോൾ അത് ഇവിടെ വളർത്തിയതാണെന്ന് ഓർക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും ആ ഒരു ഇൻട്രസ്റ്റും വെച്ചിട്ടാണ് വന്നത്. ഇനി ഞങ്ങൾ അവിടെ ബോട്ടിൽ യാത്ര ചെയ്ത കുറച്ച് വീഡിയോസ്, ഒരു ഫണ്ണാണ് ആ ഒരു നമ്മുടെ പോയപ്പോൾ കണ്ട കാഴ്ചകളും ബോട്ടിംഗ് എക്സ്പീരിയൻസും നിങ്ങൾ ഞങ്ങളുടെ വ്യൂവേഴ്സിന് വേണ്ടി ഞങ്ങൾ ഇടുകയാണ്. ഓക്കെ, കാണുക, ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. പിന്നെ ഞങ്ങളുടെ ഓരോ വീഡിയോസിനും നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതേപോലെ പുതിയ ഒരു വീഡിയോ എപ്പിസോഡുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഇറ്റ്സ് ബൈ ഫ്രം AK AK വ്ളോഗ്സ്, അർഷദ് ഖാൻ. താങ്ക് യു സോ മച്ച്.